അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. അൻ സൗബാന റളിയല്ലാഹു അൻഹു ഖാൽ സമിഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ തൂബാ ലിൽ മുഖ്ലിസീൻ أولئك مصابيح الدجى تتجلى عنهم كل فتنة للماء. മഹാനായ ഇമാം സയ്യിദന സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി ഞാൻ കേട്ടു. തൂബാ ലിൽ മുഖ്ലിസീൻ, ഇഖ്ലാസ് ഉള്ളവർക്ക് സന്തോഷവാർത്ത. ഉലായിക മസ്വാബിഹുദ്ദുജ, അവർ ഇരുളുകളിലെ വിളക്കുകളാണ്. തത്തജല്ലാനഹും കുല്ലു ഫിത്നത്തിൻ വൽമാ, അവർ കാരണമായി ഇരുളടഞ്ഞ കുഴപ്പങ്ങൾ ഇല്ലാതെയാവുന്നതാണ്. റവാഹുൽ ബൈഹഖി. ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നു, ഏതൊരു കർമ്മമാണെങ്കിലും അത് ഇഖ്ലാസോടെ പ്രവർത്തിക്കണം. ഇഖ്ലാസോടെ പ്രവർത്തിക്കുമ്പോഴാണ് അതിന് ജീവനുണ്ടാകുന്നത്. ഇല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റിന് തുല്യമായിരിക്കും അത് എന്ന് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് നവറുള്ളാഹു മർക്കദ നമുക്ക് ബൈത്തിലൂടെ പറഞ്ഞു തന്നത് ഓർമ്മ വരികയാണ്. ഇഖ്ലാസ് ഉണ്ടാകുമ്പോൾ അമലുകളൊക്കെയും സജീവമാകും. അത് വിളക്കുകളാണ്. ഇരുളുകളിൽ പ്രകാശം ചൊരിയുന്നവരാണ് മുഖ്ലിസീങ്ങൾ. ആ ആത്മാർത്ഥത സകല മേഖലകളിലും ഉണ്ടാകുമ്പോഴാണ് ഭൂമിയിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ ഖൈറും ബറക്കത്തും ഉണ്ടാകുന്നത്, സകല മേഖലകളിലും വിജയമുണ്ടാകുന്നത്. അള്ളാഹു മുഖ്ലിസീങ്ങളിൽ നമ്മെപ്പെടുത്തട്ടെ. എല്ലാവിധ ഇരുളുകളിലും പ്രകാശം ചൊരിയാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നാളെ കിടക്കുന്ന ഖബറിൽ അള്ളാഹു നമുക്ക് പ്രകാശം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.